ഇന്ന് ഫാമിൽ കയറിപ്പോയപ്പോൾ തന്നെ ഇവന്മാരെ ശ്രദ്ധിച്ചത്. ഇവന്മാർ ടാങ്കിൽ കിടന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. ഇനിയിപ്പോൾ ഇവരുടെ ടാങ്ക് ക്ലീൻ ചെയ്യാത്തതുകൊണ്ടാണോ അതോ ഇതുവരെ ഇവരുടെ വീഡിയോ ചെയ്യാത്തതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ഇന്ന് ഇവരുടെ വീഡിയോ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മളെ ഫാമിലെ പാരറ്റ് ഫിഷസ്. ഗ്ലാസ് ടാങ്ക് ക്ലീൻ ചെയ്തു, അതിലേക്ക് നല്ല വെള്ളം ഒഴിച്ചു, കളർ സ്റ്റോൺ ഇട്ടു, മീനുകളിട്ടു. ഇപ്പോഴാണ് ഇവരുടെ ഭംഗിയൊന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ എന്തോ കുറവുണ്ടായെന്ന് മനസ്സിലായപ്പോൾ ഒന്ന് ലൈറ്റ് ഇട്ട് കൊടുത്തു, അതുപോലെ തന്നെ പ്ലാന്റ് ഇട്ട് കൊടുത്തു. ഇപ്പോൾ നമ്മുടെ ഫാമിലെ ഏറ്റവും ഭംഗിയുള്ളൊരു ടാങ്കാണിത്. എനിക്കൊരു സന്തോഷം, അവർക്കൊരു അഹങ്കാരം.